ഫ്രണ്ട്സേ, പ്രജിത്ത് പുളിക്കലാണ്. ഞാനും ജനാദേട്ടനും കൂടി ഇന്ന് ഒരു ഈന്തുപിടി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം ഈന്തും തിരഞ്ഞിട്ട് നമ്മുടെ ജനാദേട്ടൻ ആ കാട്ടിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും ഈന്തുണ്ടോ? എത്ര ഈന്തുണ്ട്, എത്ര ഈന്തുമരമുണ്ട്, ഒറ്റ ഒന്നും കായല്ല. ആ താഴത്തുള്ള ടൈമിലൊന്ന് പോയി നോക്കിയല്ലോ നമ്മൾ. അവിടെ പോയാൽ ജസ്റ്റ് ഒന്ന് കാണാം. കായ ഉണ്ടെങ്കിൽ എന്നാ പോയി നോക്കാം. അപ്പം താഴത്തെ ഒരു മരത്തിൽ കായ്ച്ചിട്ടുണ്ട്. അതൊക്കെ വവ്വൽ കൊണ്ടുപോയി കഴിയാനായിട്ടുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കത് കാണാം. ഞങ്ങൾ അവിടേക്കുള്ള യാത്രയിലാണ്. അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് നമ്മൾ തിരഞ്ഞു നടന്ന ഈന്ത്. പക്ഷെ ഇതിൽ കായല്ല. ഇന്നലെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഈന്ത് കായ്ച്ചതും നോക്കി നടന്ന് ഇന്നലെ കണ്ടില്ല. ഇന്നിപ്പം കാലാവസ്ഥ ലേശം മോശമാണ്. എന്നാലും ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അക്കരയ്ക്ക് പോവാം. ഇതാണ് ഈന്ത് പറഞ്ഞ സാധനം. ഇതുവരെ നമ്മൾ തേടി തെരഞ്ഞ് നടന്ന സാധനമാണ് ഇത് ഈന്ത് കായ. ഈ ഈന്തും ഈന്ത് മരത്തുമ്മിൽ ഈന്തും കായ എന്ന് പറഞ്ഞ സാധനം. ഇത് നമുക്ക് വെട്ടിയിട്ട് നമുക്ക് ഉണക്കി ഇടിച്ച് ഈന്തും പിടി ഉണ്ടാക്കാം. നല്ല മൂപ്പായ നല്ല പഴുത്ത് നിൽക്കണ ഈന്ത്. ഇത് അപൂർവമായിട്ട് ചില ആൾക്ക് നാട്ടിൻപുറത്തുള്ള നമുക്ക് മാത്രമേ ഈന്ത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പുറം രാജ്യങ്ങളിലേക്കോ മറ്റുള്ള തെക്കൻ ജില്ലകളിലേക്കോ ഇത് ഈന്ത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താണെന്നുള്ളതും കൂടി മനസ്സിലാകാത്ത സംഭവം. അപ്പോൾ ഇത് നമുക്ക് ഇനി ഉണക്കിയിട്ട് വേണം മറ്റ് പരിപാടിക്ക് ഈന്തുപിടി ഉണ്ടാക്കുക എന്നുള്ള പറഞ്ഞ ആ സംഭവത്തിൽ. ഇതാണ് ഈന്ത്. തരിപ്പം കൊണ്ടരി. പൊടി നല്ലപോലെ വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അത് കുഴച്ചെടുക്കണം. പത്തിരിയൊക്കെ പൊടി കുഴക്കണ പോലെ കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂട്ടിയിട്ട്.
ഈന്ത് വെന്ത് കഴിഞ്ഞാൽ അതെല്ലാം പൊങ്ങി വരും. എല്ലാം പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചിക്കൻ്റെ കറി അതിലോട്ട് നമുക്ക് ഇതിനെ കോരി വയ്ക്കാം, ചിക്കൻ കറിയിലേക്ക്. എന്നിട്ടത് വീണ്ടും വേവിക്കുക മിക്സ് ചെയ്തതിന് ശേഷം. നല്ല ടേസ്റ്റാണ്. അമ്മ അതിലൊറ്റ അടിയിൽ നിൽക്കില്ലല്ലോ, എല്ലാം പൊങ്ങി വരും വെന്ത് കഴിഞ്ഞാൽ. ആ പാടി ഫുള്ള് കാലിയാവും. അതിലുള്ള ബാക്കി വരുന്ന വെള്ളം അത് നമ്മൾ പുറത്തേക്ക് കളയണം. അത് പശുക്കൾക്ക് വരെ കൊടുക്കാൻ പാടില്ല. റെഡിയായി കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് ഇളക്കി വെച്ചാൽ അത് കഴിച്ചാൽ ഒന്നൊന്നര സംഭവം. ഇതുണ്ടല്ലേ, ആ ചിക്കനും ഈന്തമ്പടി വെക്കാന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. അപ്പോൾ ഈന്തമ്പടി മറിച്ചു പുഴുങ്ങി ഊറ്റി ചിക്കനിലേക്ക് ഇട്ടു. ഇതാണ് ഈന്തമ്പടി. എന്താ അങ്ങനെ ചിക്കൻ പീസും ഇതിങ്ങനെ എടുക്കുക, ഓരോ പീസ് ചിക്കൻ എടുക്കുക, ഇതിങ്ങനെ കഴിച്ചാൽ ഈന്തമ്പടി കഴിക്കണേ. സൂപ്പർ സാധനം.